പാറശ്രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുനാഫയാണ്. അറബിക് സ്വീറ്റ് വളരെ എളുപ്പം നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഓവൻ ഒന്നും വേണമെന്നില്ല. ഓവനില്ലാതെ ഗ്യാസ് സ്റ്റൗവിലും ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. നല്ല ചീസിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ കുനാഫയ്ക്കുള്ള ഡോ ആണിത്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫ്രോസൺ ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ കേക്കിൻ്റെ അക്സറീസൊക്കെ വിൽക്കുന്ന കടയിലായാലും അവിടെ നിന്നായാലും കിട്ടും. ഇത് നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ചെറിയ പീസാക്കി ഇതുപോലെ അടർത്തിയിടാം. ഇത് 250 ഗ്രാമാണുള്ളത്. അപ്പോൾ ഓരോന്നും വേറെ വേറെ ഇങ്ങനെ വിടർത്തി ഇട്ട് വെക്കണം. ഇതുപോലെ നേരിയ സേമിയ വെച്ചും ചെയ്യാം. പക്ഷേ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ അറബിക്ക് കുനാഫയുടെ അതേ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സെയിം ഡോ തന്നെ മേടിക്കുക. അതിലാവുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. ഞാനിപ്പോൾ കംപ്ലീറ്റ് ഇതിങ്ങനെ ചെറിയ പീസാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാം ഒന്ന് അടർത്തി വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ വേണം ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പ്രത്യേകം ശ്രദ്ധിക്കണം, മെൽറ്റ് ചെയ്ത് തന്നെ ആയിരിക്കണം. ഇത് 250 ഗ്രാമാണ് ഡോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഡോവിന് വേണ്ടി 100 ml ബട്ടർ ഉരുക്കിയത് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഡോവിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വരണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് എടുത്തു വെക്കാം. ഈ ഡോ ശരിക്കും നല്ല വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പാത്രം അതിന് യെലോ ഷെയ്ഡ് അടിക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഒരു യെലോയിഷ് ആയിട്ട് തോന്നുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ബട്ടറും അതിന് യോജിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് ആണ് റെഡിയാക്കേണ്ടത്. ഒരു വൈറ്റ് സോസൊക്കെ പോലെ കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മൈദയാണ്. മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൽ 1/2 കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചത്. ഇനി ഇത് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 കപ്പ് പാലാണ് വേണ്ടുന്നത്. ഇപ്പം 1/2 കപ്പ് പാലൊഴിച്ചത് മിക്സ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാകാൻ വേണ്ടിയാണ്. അപ്പോൾ കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് പാലൊഴിച്ച് ആദ്യം മിക്സ് ചെയ്തത്. ഇത് കംപ്ലീറ്റ് നല്ലതുപോലെ അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ള പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 1/2 കപ്പ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം 1 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് അടുപ്പിൽ വെച്ച് ചൂടാക്കി നല്ലൊരു ക്രീം പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇനി അടുപ്പിലേക്ക് മാറ്റാം. ഇത് ചെറിയ തീയിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരുന്നതാണ്. അപ്പോൾ കൈയെടുക്കാതെ തന്നെ ചെയ്യുക, ഇല്ലെങ്കിൽ ഒക്കെ കൂടെ കട്ടിയായിപ്പോൾ. ഇതിപ്പോൾ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ക്രീം പരുവത്തിലാവുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നിറച്ചും ചേർക്കുക. 1.5 വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 വലിയ സ്പൂൺ നിറച്ചുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ പഞ്ചസാര അലിയുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ക്രീം പരുവത്തിലായിട്ടുണ്ട്. ഇത് മാറ്റിവെക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഓവനിലല്ല ചെയ്യുന്നത്, സ്റ്റൗവിലാണ്. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ പാനിൽ ബട്ടർ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുനാഫയുടെ ആ ഡോ ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ ഡോയുടെ പകുതി ഭാഗം മാത്രം മതി താഴത്തേക്ക്, ബാക്കി പകുതി ഫില്ലിംഗ് കഴിഞ്ഞ് മുകളിലിടാനുള്ളതാണ്. അപ്പോൾ പകുതി ചെയ്യുന്ന സമയത്ത് താഴത്തെ ഭാഗത്തുള്ള നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ലപോലെ പ്രസ് ചെയ്യുക. അതുപോലെ അരികിലേക്ക് കുറച്ച് കയറ്റി പ്രസ് ചെയ്യണം. അപ്പോൾ ഫില്ലിംഗ് പുറത്തേക്കൊന്നും ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നടുവിലൊക്കെ നല്ലപോലെ ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ താഴത്തെ ലെയർ നല്ലതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിതിൽ ചേർക്കുന്നത് മസാല ചീസാണ്. ഇത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. 200 ഗ്രാമോളം ചേർത്ത് കൊടുക്കാം. കൂടുതലുണ്ടാവും തോറും നല്ല ചീസി ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ ഞാനിപ്പോൾ 200 ഗ്രാമോളം ഗ്രേറ്റ് ചെയ്തത് അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ചീസ് കംപ്ലീറ്റ് ഇങ്ങനെ ലെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ക്രീം കൂടെ ലെയർ ചെയ്ത് കൊടുക്കണം. ഒന്നുകിൽ ഇത് ഒരുമിച്ച് ചീസും ഈ ക്രീമും കൂടെ ഒരുമിച്ചാക്കി അതിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇതുപോലെ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. സ്പൂണിൻ്റെ അടിവശം വെച്ച് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ഡോ കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രസ് ചെയ്യരുത്, ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് ലൈറ്റായിട്ട് പ്രസ് ചെയ്താൽ മതി. കൂടുതൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രീമൊക്കെ പുറത്തേക്ക് ചാടും, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ലെയർ കംപ്ലീറ്റ് ആയതിന് ശേഷം ഇനി ഇത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം വെക്കേണ്ടത് മീഡിയം ഫയറിലാണ്, ഒരു മിനിറ്റ് നേരം അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞ് ലോ ആക്കി വെച്ചാൽ മതി, വളരെ സിമ്മാക്കണം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങും. അത്രയും സമയം നമുക്കത് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം, അതുണ്ടാക്കാം. അപ്പോൾ നല്ല അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനിപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അത്രയും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് സ്റ്റൗവിൽ വെച്ച് അലിയിച്ചെടുക്കണം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് മെൽട്ടായാൽ മതി. പഞ്ചസാര കംപ്ലീറ്റ് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിനി ഒരു ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം പനിനീര് കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊരു സ്മെല്ലിന് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഏലക്ക ചേർത്താലും മതി. പിന്നെ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുനാഫ ഏകദേശം റെഡി ആയിട്ടുണ്ടാവണം. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങി, അത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും സൈഡൊക്കെ. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് അടിവശം തിരിച്ചിടണം. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ മുകളിൽ വെച്ച് അതിലേക്ക് അങ്ങ് കമിഴ്ത്തി ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ അടിവശമാണ്. ഇപ്പോൾ അടിവശം മുകളിൽ വന്നു. ഇനി ആ മുകളിലത്തെ വശം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം, ഇതുപോലെ ക്രിസ്പി ആയിട്ട് അതും വരണം, കളറും ചേഞ്ച് ആയി വരണം. ഇപ്പം മുകൾ വശം വൈറ്റും ഈ അടിവശം മാത്രമാണ് യെല്ലോയിലിരിക്കുന്നത്. അപ്പോൾ താഴെ ഭാഗം കൂടെ അങ്ങനെ വരണം. ഒരു 10 മിനിറ്റ് നേരം ഈ ഫ്രൈ പാനിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിരിക്കുക. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റുമ്പോഴും ഇതേപോലെ ഫ്രൈ പാനിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ച് തിരിച്ച് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിന് ഡെക്കറേറ്റ് ചെയ്യണം. ഞാനിത് പിസ്തയുടെ ചെറുതായിട്ട് നുറുക്കിയതാണ്, അപ്പോൾ അത് വെച്ചാണ് ഡിസൈൻ ചെയ്യുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ബദാം വെച്ചോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നട്ട്സ് എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ചൂടോടുകൂടി ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കംപ്ലീറ്റ് നല്ല സോക്ക് ആവുന്ന വിധത്തിലുള്ള സിറപ്പ് ഒഴിക്കുക. പിന്നെ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, കുറച്ച് മധുരം മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ സിറപ്പ് അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. അതൊന്ന് സോക്കായതിന് ശേഷം മാത്രമേ അത് കട്ട് ചെയ്ത് കഴിക്കാൻ പാടുള്ളൂ, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് അറിയൂ. അത് ഒഴിച്ച ഉടനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് അറിയില്ല, അത് കുറച്ചൊന്ന് സോക്ക് ആവണം. ഇത് കേക്ക് കട്ട് ചെയ്യുന്ന പോലെ വളരെ നീറ്റായിട്ട് കട്ട് ചെയ്ത് കഴിക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇത് ചീസുള്ള കാരണം വലിഞ്ഞിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഞാനൊരു പിസ്സ കട്ടർ വെച്ചാണ് അത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല ചൂടോടുകൂടി തന്നെ സിറപ്പ് ഒഴിച്ച് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചിലർക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കഴിക്കാനായിരിക്കും ഇഷ്ടം, പക്ഷേ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ്. അകത്ത് നല്ല ചീസിയാണ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അപ്പോൾ മലയാളികൾക്ക് എനിക്കറിയില്ല, കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൊതുവേ അറബിക് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു ഡിഷുമായി കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.